കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇമ്മാനുവേൽ പ്രയർ മിഷന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായി സ്വാഗതം. കർത്താവിൽ അനുഗ്രഹിതരായ എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. എല്ലാവരെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം എമ്പാടും അനേക സംഭവങ്ങൾ നടമാടുന്ന ഒരു കാലഘട്ടം. അനീതികളുടെയും അക്രമങ്ങളുടെയും ഭൂകമ്പത്തിന്റെയും പേമാരിയുടെയും യുദ്ധത്തിന്റെയും ശ്രുതികളുടെയും നാട്ടിൽ നാം ഇടുക്കമുള്ളവരും ഞെരുക്കമുള്ളവരുമായി ജീവിക്കുന്നു. ജീവിതമാകുന്ന ഈ മരുഭൂപ്രയാണത്തിൽ അനവധി കഷ്ടതകളും വേദനകളും നൊമ്പരങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. വേദനകളാൽ നിറയപ്പെട്ട ജീവിതത്തിന്റെ എല്ലാ കടിച്ചമർത്തിക്കൊണ്ട് ഉള്ളിലൊതുക്കിക്കൊണ്ട് ഒരു ലക്ഷ്യത്തിലെത്താമെന്നുള്ള പ്രാപ്തിയോടുകൂടെ വിശ്വാസത്തോടുകൂടെ നാം മുൻപോട്ട് ഈ യാത്ര ചെയ്യുന്നവരാണ്. ഈ യാത്രയിലൊക്കെ അനവധിയായ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. അത് പ്രാർത്ഥനയോടുകൂടെ സമീപിക്കുന്നവരാണ്. യാചനയോടുകൂടെ അപേക്ഷിക്കുന്നവരാണ്. കണ്ണുനീരോടെ അടുത്തു ചെല്ലുന്നവരാണ്. തകർന്ന മനസ്സോടെ വിളിക്കുന്നവരാണ്. വീണു പോകുമ്പോൾ ഉറക്കെ വിളിക്കുന്നവരാണ്. എന്നാൽ ദൈവത്തിന് ഓരോ സമയങ്ങളിലും ദൈവത്തിൻ്റെതായ പ്രവൃത്തികൾ ഓരോ വ്യക്തികളിലും ദൈവം ചെയ്തെടുപ്പാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നാം നിരാശയോടുകൂടിയല്ല, വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥന, പ്രത്യാശയോടുകൂടിയുള്ള അപേക്ഷകൾ നമ്മുടെ നിത്യജീവിതത്തിൽ എന്നും അനുഗ്രഹമായി കൊണ്ടിരിക്കുകയാണ്. നമ്മെ, നമ്മുടെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ഒക്കെ പരിപാലിച്ച് നടത്തുമ്പോൾ, നമുക്ക് വേണ്ടതെല്ലാം തന്ന് നടത്തുമ്പോൾ, ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും ആരോഗ്യവും ബലവും സൗഖ്യവും യാത്രാ സൗകര്യങ്ങളും വീടും ഒക്കെ തന്ന് നമ്മെ അനുഗ്രഹിക്കുമ്പോൾ നാം എപ്പോഴും അവിടുത്തെ സന്നിധിയിൽ നന്ദിയുള്ളവരായി മുന്നോട്ട് കടന്നു പോകുന്നവരാണ്. ഈ ദിനങ്ങളിൽ നമ്മൾ നന്ദിയുള്ളവരായി ദൈവസന്നിധിയിലായിരിക്കാം. അതൊരു വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്ന് അല്പസമയത്തെ ചിന്തകൾക്കായിട്ടൊരു തിരുവചന ഭാഗം ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക. അതിനാധാരമായിട്ട് യെഹെസ്കേലിന്റെ പുസ്തകം 37 ഒന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കും. യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, അവന്റെ ആത്മാവെന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി. അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ താഴ്വര ആയിരുന്നു. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ്. ഇവിടെ പഴയ നിയമത്തിൽ അനുഗ്രഹീതനായ ഒരു വ്യക്തിയാണ് യെഹെസ്കേൽ. യെഹെസ്കേലിന്റെ ജീവിതത്തില് ഒരുപാട് വേദനകളും നൊമ്പരങ്ങളും ഒക്കെ 1-ാം അധ്യായത്തിലും 2-ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. കെബാർ നദിയുടെ തീരത്തിരുന്ന് കരയുന്ന യെഹെസ്കേലിനെയാണ് ആദ്യം നമ്മൾ കാണുന്നത്. ഒരു വെളിച്ചമില്ലാതെ, ലക്ഷ്യമില്ലാതെ പ്രവാസ ജീവിതത്തിൽ കിടന്നുകൊണ്ട് തൻ്റെതായിരിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹത്തോടും അതിൻ്റെ സഫലമായ ഒരു ജീവിതം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരും നിദ്രയിലായിരിക്കുമ്പോൾ, ഉറക്കത്തിലായിരിക്കുമ്പോൾ, ഉറക്കമില്ലാത്തവനായി ഉണർന്നെഴുന്നേറ്റ് താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. താൻ കരയുകയാണ്, താൻ നിലവിളിക്കുകയാണ്. ഈ പ്രവാസ ജീവിതം ത്യാഗമുള്ളതും വേദനയുള്ളതും ദുഃഖമുള്ളതും നൊമ്പരമുള്ളതുമായ ജീവിതമാണ്. ഇവിടെ നിന്നും എനിക്കൊരു മോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹീതനായ ഒരു പ്രവാചകനെ നമുക്കവിടെ കാണാം. എന്നാൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്നു, തന്നോട് സംസാരിച്ചു, തന്നെ ബലപ്പെടുത്തി, ശക്തീകരിച്ചു. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി എഴുന്നേൽപ്പിച്ച അനുഗ്രഹീതനായ ഒരു പ്രവാചകൻ, ദൈവത്തിനും മനുഷ്യനും മധ്യേ ഇടിവിൽ നിൽക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ഇനിയും യെഹെസ്കേൽ എന്ന ദൈവദാസനിലൂടെ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടതായിരിക്കുന്ന ആലോചനകൾ കൊടുക്കുവാനും അവരുടെ മുൻപോട്ടുള്ളതായിരിക്കുന്ന പ്രയാണങ്ങൾക്ക് കാലടികൾ വെച്ച് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ നേറുപദേശങ്ങൾ കൊടുക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടതായിരിക്കുന്ന ഒരു വ്യക്തിയാണ് യെഹെസ്കേൽ.
ജീവിതത്തിൽ ഒരുപാട് വേദനയിലും നൊമ്പരത്തിലും കഴിയുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ അവർക്ക് വേണ്ടതായിരിക്കുന്ന ആശ്വാസം പകർന്നു കൊടുക്കുവാൻ, അവരുടെ കണ്ണുനീരുകളെ ഒപ്പുവാൻ, അവരുടെ വേദനകളെ അകറ്റുവാൻ, അവർക്കൊരാശ്വാസമായി തീരുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് യെഹെസ്കേൽ. ആ യെഹെസ്കേലിനെ ദൈവം ആത്മാവിൽ കൊണ്ടുപോയി നിർത്തിയത് താഴ്വരയിലാണ്, അസ്ഥികളുടെ താഴ്വരയിലാണ്. ദൈവത്തിൻ്റെതായ പദ്ധതികളിൽ ദൈവം പലരെയും പലയിടങ്ങളിൽ നിർത്തിയിട്ടുണ്ട്. ഇന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള സ്ഥലത്താണോ നമ്മൾ നിൽക്കുന്നത്? നമ്മൾ ചിന്തിച്ച ഇടത്താണോ നമ്മൾ നിന്നിട്ടുള്ളത്? അല്ല. ഇന്ന് അനേക ആളുകളെ ദൈവം അനേക ഇടങ്ങളിൽ നിർത്തിയിട്ടുണ്ട്. നമ്മളൊരു പഞ്ചായത്തിൽ ജനിച്ച് അല്ലെങ്കിൽ ജില്ലയിൽ ജനിച്ചു വളർന്നതായിരിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇന്ന് നാം നിൽക്കുന്നത് നമ്മുടേതായിരിക്കുന്ന സംസ്ഥാനത്തായിരിക്കത്തില്ല, നമ്മുടെ ജില്ലയിലായിരിക്കുന്നില്ല, മറ്റൊരു സംസ്ഥാനത്തായിരിക്കാം, മറ്റൊരു രാജ്യത്തായിരിക്കാം. അപ്പോൾ ദൈവത്തിൻ്റെതായിരിക്കുന്ന പദ്ധതികൾ നമ്മുടെ പദ്ധതിയിലല്ല. അത് ദൈവം ഓരോരുത്തരെ നിർത്തേണ്ട സ്ഥലത്ത് കൊണ്ട് നിർത്തും. ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ഇവിടെ ദൈവത്തിന്റെ ദാസനെ നിർത്തിയിരിക്കുന്നത് ആളുകളില്ലാത്തൊരു സ്ഥലത്താണ്. അവിടെ ആളുകളില്ല. പ്രവാചകനോട് പറഞ്ഞു, നീ അവിടെ പോകണം, നിന്റെ ആത്മാവിൽ അവിടെ കൊണ്ടാക്കി. പക്ഷെ അവിടെ പ്രാർത്ഥനയ്ക്ക് ആളില്ല, ശുശ്രൂഷകൾക്ക് ആളില്ല, ഭക്ഷണം കൊടുക്കാൻ ആളില്ല, വെള്ളം കൊടുക്കാൻ ആളില്ല, നല്ല വീടില്ല. പക്ഷെ അസ്ഥികളുടെ താഴ്വാരത്തിലാണ് നിൽക്കുന്നത്. ചലനമറ്റ ജീവിതത്തിൽ ജീവൻ നഷ്ടപ്പെട്ട അസ്ഥികൾ വേർതിരിക്കപ്പെട്ട ഒരു വലിയ കൂട്ടം അസ്ഥികളുടെ നടുവിലേക്ക് ദൈവത്തിന്റെ ദാസനെ ദൈവം നിർത്തിയെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ഉദ്ദേശമുണ്ട്. ദൈവവിളിയുള്ളതായിരിക്കുന്ന ഒരു ദൈവവൈതലിനെ കൊണ്ട് നിർത്തുമ്പോൾ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. അവിടെ നമ്മുടെ കാഴ്ചപ്പാട് അനുസരിച്ച ആളുകൾ ഉണ്ടായിരിക്കണമെന്നില്ല. നമ്മൾ ആഗ്രഹിച്ച നിലയിൽ ഭക്ഷണം കിട്ടണമെന്നില്ല. നമ്മൾ ആഗ്രഹിച്ച നിലയിൽ പാർക്കുവാൻ ഒരു വീട് കിട്ടണമെന്നില്ല. നമ്മൾ ആഗ്രഹിച്ച നിലയിൽ നല്ല വസ്ത്രം ധരിക്കണമെന്നില്ല. നമ്മൾ ആഗ്രഹിച്ച നിലയിൽ വെള്ളം കുടിക്കുവാനായിട്ട് കിട്ടണമെന്നില്ല. നമ്മൾ ആഗ്രഹിച്ച നിലയിൽ ഒരു വാഹനം കിട്ടണമെന്നില്ല. നമ്മൾ ആഗ്രഹിച്ച നിലയിൽ യാത്ര സൗകര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. പക്ഷെ ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നിറവേറ്റുക തന്നെ ചെയ്യും ദൈവം. അപ്പോൾ ആ ദൈവത്തിന്റെ സന്നിധിയിൽ ഈ ദൈവത്തിന്റെ ദാസൻ ഇണങ്ങിയ ഒരു ആയുധമായി മാറി. അതെ, ദൈവം നിലനിർത്തുമ്പോൾ, ദൈവം ഒരാളെ നിർത്തുമ്പോൾ അനേക ആളുകൾ കാഴ്ചക്കാരായിട്ടുണ്ട്. അനേക ആളുകളുടെ നടുവിലാണ് നിൽക്കുന്നത്, കാഴ്ചക്കാരുടെ നടുവിലാണ് നിൽക്കുന്നത് ഒരാള്. ഈ ഒരു വ്യക്തി അനേക കാഴ്ചക്കാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നിൽക്കുന്ന ആളുകളെല്ലാം ഒരു വ്യക്തിയെ കാണുമ്പോൾ ഈ ഒരു വ്യക്തി ഈ ചുറ്റും നിൽക്കുന്നതായിരിക്കുന്ന ആളുകളെ കാണുകയാണ്. പല സ്വഭാവം, പല വൈരുദ്ധ്യങ്ങൾ, പല ചിന്തകൾ, വിവേക ബുദ്ധിയുള്ളവർ, ജ്ഞാനമുള്ളവർ, പരിജ്ഞാനമുള്ളവരാകാം, കഴിവുള്ളവരാകാം, കഴിവില്ലാത്തവരാകാം, പ്രതികരിക്കുന്നവരാകാം, പ്രതികൂലമായി നിൽക്കുന്നവരാകാം, ഏത് വിധത്തിൽ നമുക്കെതിരെ വരുന്ന ശക്തികളായിരിക്കാം. പക്ഷെ അവരുടെ എല്ലാം നടുവിൽ ദൈവം നിർത്തി എങ്കിൽ ദൈവത്തിന്റെ മേൽ ഒരു ദേശമുണ്ട്. അങ്ങനെ നിർത്തുന്നു എങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ വന്നതുകൊണ്ടാണ്. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ വന്നതുകൊണ്ടാണ് നീ ഇപ്പോൾ മറ്റൊരു സ്ഥലത്തായിരിക്കുന്നത്. ദൈവത്തിന് ചില ഉദ്ദേശങ്ങൾ അവിടെ ചെയ്തെടുക്കാനുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്താനുണ്ട്. നിന്നിലൂടെ ചില സമൂഹത്തിന് മാറ്റം വരണം, ചില വ്യക്തികൾക്ക് മാറ്റമുണ്ടാകണം, ചില കുടുംബങ്ങൾക്ക് മാറ്റമുണ്ടാകണം, ചില കുടുംബങ്ങൾക്ക് വെളിച്ചമുണ്ടാകണം, ചില കുടുംബത്തിന്റെ പട്ടിണികൾ മാറണം, ചില കുടുംബത്തിന്റെ ഐശ്വര്യമുണ്ടാകണം, ആരോഗ്യമുണ്ടാകണം, സൗഖ്യമുണ്ടാകണം. വിവിധ തലങ്ങളിൽ നിന്നിലൂടെ ചില കാര്യങ്ങൾ ദൈവം ആഗ്രഹിക്കുന്നു. ആരും സഹായിക്കാൻ കാണത്തില്ല, പക്ഷെ ദൈവം സഹായമായി കൂടെ നിൽക്കും. ആ സഹായമാണ് നമുക്ക് വേണ്ടത്. ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ്. നമ്മൾ നോക്കുന്ന സമയത്ത് വേദപുസ്തകത്തിൽ ദൈവം നിർത്തിയതായിരിക്കുന്ന പല ദൈവദാസന്മാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 40-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പാറമേൽ നിർത്തി എന്നാണ് വായിക്കുന്നത്, പുതിയ പാട്ടിന് വേണ്ടി. അവിടേക്ക് നമുക്ക് പിന്നെ വരാം. മറ്റൊന്ന് വായിക്കുന്ന ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 46-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ ഫറവോന്റെ മുൻപിൽ മോശയെ നിർത്തി എന്നാണ്. അവിടെ ദൈവത്തിന്റെ ചില ഉദ്ദേശങ്ങളുണ്ട്. അത് പിന്നാലെ നമുക്ക് ആ വിഷയത്തിലേക്ക് കടന്നു വരാം. ദൈവം ഒരു വ്യക്തിയെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തിയും ദൈവത്തിന്റെ ഉദ്ദേശശുദ്ധിയും അവിടെ കാണുവാൻ കഴിയും.
നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള പ്രവൃത്തികൾ ദൈവം നമ്മളിലൂടെ ചെയ്തെടുപ്പാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് നാം അവന്റെ സന്നിധിയിൽ ഇണങ്ങിയ ആയുധമായിരിക്കണം, ഇണങ്ങി നിൽക്കുന്നവരായിരിക്കണം. കർത്താവേ, എന്നിലൂടെ എന്താണോ അങ്ങ് ആഗ്രഹിക്കുന്നത് അതിനായിട്ട് എന്നെ ഞാൻ വിനയപ്പെടുത്തും, അതിനായിട്ട് എന്നെ ഒരുക്കണമേ, അതിനായിട്ട് എന്നെ ശക്തീകരിക്കണമേ. എന്നിലൂടെ മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുന്നു എങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കണം. എന്നെ കാണുന്നവരും ഞാൻ കണ്ടുമുട്ടുന്നവരും അവരെല്ലാം എന്നിൽ പകർന്നതായിരിക്കുന്ന ആത്മാവിന്റെ ഒരു ശക്തി അവരിലേക്ക് എനിക്ക് പകരുവാൻ കഴിയണം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന പത്രോസും യോഹന്നാനും 3-ാം മണി നേരത്ത് ദേവാലയത്തിൽ ചെല്ലുമ്പോൾ മുടന്തനായിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരാൻ പോകുന്നു എന്നാണ്. ഒരു നിമിഷം ശക്തി പുറപ്പെട്ടു, അവൻ ചാടി എണീറ്റു, അവന്റെ നട്ടലിൽ നരിയാണി ഉറച്ചു. അതാണ് ദൈവ പ്രവൃത്തി. നമ്മളിൽ ദൈവം നിക്ഷിപ്തമാക്കിയിരിക്കുന്ന എന്താണോ അത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമ്മളിൽ ഒരു ശക്തി പകരണം, അത് പകർന്ന് മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയണം. അവിടെയാണ് അനുഗ്രഹം എന്ന് പറയുന്നത്. പ്രവാചകൻ അവിടെ നിന്നുകൊണ്ട് എനിക്ക് കഴിവില്ല കർത്താവേ എന്ന് പറഞ്ഞു. അതെ, കഴിവില്ലെങ്കിലും കഴിവുള്ളവനാക്കി മാറ്റുന്ന ഒരു ശുശ്രൂഷ യെഹെസ്കേലിന്റെ മേൽ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് നമുക്ക് എന്താണ് യെഹെസ്കേലിനെ കൊണ്ട് ചെയ്യിച്ചത് ചിന്തിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് എടുത്തു വരാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയുടെ പാദപീഠത്തിൽ ഒരു പ്രാവശ്യം കൂടെ കടന്നു വരുന്ന വചനം കേൾക്കുന്നവരെയും അനേകരും ഉണ്ട്. അവരെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗികളും ദുഃഖിതരുമായിരിക്കുന്നവരുണ്ട്. ജന്മദിനവും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരുണ്ട്. സ്വദേശത്തും വിദേശത്തും ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയായിട്ട് അനേക ആളുകൾ പഠിക്കുവാനും ജോലിയോടുള്ള ബന്ധത്തിൽ, ബിസിനസ്സായിട്ട് ബന്ധത്തിൽ, കുടുംബമായിട്ട് പാർക്കുന്നവർ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കേരളത്തിനകത്തും പുറത്തും താമസിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണം, മഹത്വമെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രൈസ് ദി ലോർഡ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.